കവിത ചിറകറ്റ കിനാവുകൾ. കവിതാരചന വർഗീസ് ടി എൻ. ആലാപനം ശ്രീലതാമതു പയ്യന്നൂർ. ചിറകറ്റ കിനാവുകൾ. ഈ രചന കുവൈറ്റിൽ തങ്ങളുടെ സ്വപ്നങ്ങൾക്കൊപ്പം തങ്ങളുടെ ജീവനും അഗ്നിക്ക് സമർപ്പിച്ച സഹോദരങ്ങൾക്കായി സമർപ്പിക്കുന്നു. വീടെന്ന സ്വപ്നമാണ് എൻ മനസ്സിൽ, വീടെന്ന സ്വപ്നമാണെൻ മനസ്സിൽ, എന്നമ്മ തന്നോടെ കണ്ണീർത്തടമാണ് എൻ മനസ്സിൽ, എന്നമ്മ തന്നോടെ കണ്ണീർത്തടമാണെൻ മനസ്സിൽ. വാർദ്ധക്യമത് മറന്നു കൃഷി ചെയ്യുമായച്ഛനും പോകേണ്ടെന്നു മനമോതുമെങ്കിലും മക്കൾ തൻ നന്മയ്ക്കായി കണ്ണു നിറഞ്ഞു യാത്രയാക്കുമെന്നുടെ പ്രിയതമയുമാണെൻ്റെ മനസ്സിൽ. നിറഞ്ഞൊഴുകും പുഴകളും മന്ദമായി വീശുന്ന മാരുതനും പാടവരമ്പിൽ സന്ധ്യയ്ക്കു കൂടുന്ന കൂട്ടുകാരും അങ്ങു മുഴങ്ങുമാ പള്ളിമണിയുമാണെൻ മനസ്സിൽ. നല്ലോർമ്മകളെല്ലാം ഉള്ളിലൊതുക്കി ഞാനെത്തി പ്രവാസിയായിവിടെ. എനിക്കുന്നുണ്ട് കൂട്ടുകാരിവിടെ, എനിക്കിന്നുണ്ട് കൂട്ടുകാരിവിടെ. എന്നെപ്പോലെ സ്വപ്നങ്ങൾ ഉള്ളിലൊതുക്കിയ പ്രവാസവൃന്ദങ്ങൾ. സ്വപ്നങ്ങൾ നെയ്യുമാ സോദരനെന്നോടു ചൊല്ലി, ഞാനും പോകുമെൻ്റെ നാട്ടിലൊരു നാൾ. പണി കഴിഞ്ഞ വീടിൻ്റെ പാലൊന്നു കാച്ചണം, അമ്മ തന്നുടെ കണ്ണുനീരൊന്നു തുടച്ചിട്ടു കൈപിടിച്ചെൻ്റെ പെണ്ണിനെ താമസിപ്പിക്കണമാ പുതുമന്ദിരത്തിൽ. പുലരിയതൊന്നിലെൻ്റെ ആശയവിനിമയ യന്ത്രമതിലൂടെ പ്രിയതമ തന്നുടെ ശുഭദിന സന്ദേശവും തൻ മക്കളുടെ പാട്ടും. അമ്മ തന്നുടെ മോനെ നീ വല്ലതും കഴിച്ചോ എന്നുള്ളൊരു സ്ഥിരം പല്ലവിയും തോർത്തുമുണ്ടുടുത്ത അച്ഛൻ്റെ ചിത്രവും. ആശയവിനിമയ യന്ത്രമതൊന്നു മാത്രമാണിന്നു ഞങ്ങൾ പ്രവാസികളുടെ നേരം പോക്കുകൾ. ചുട്ടുപൊള്ളുന്ന ചൂടിനെ ഞങ്ങളൊരു പുഷ്പമായി തഴുകി, സ്വപ്നങ്ങൾക്കു നിറം കൊടുക്കുമൊരു സ്വപ്നസഞ്ചാരിയാണു ഞാൻ. ജോലി തന്നാലസ്യത്തിൽ മക്കളെ സ്വപ്നം കണ്ടുറങ്ങവേ, തീപ്പുക എന്നുടെ നാസാദ്വാരങ്ങളിലൂടെ ശ്വാസകോശങ്ങളിൽ എത്തി എന്നെ ഉണർത്തവേ. വിഷപ്പുക കൊണ്ടെന്നുടെ കണ്ണുകൾ കാണാതെ അലറി വിളിച്ചെന്നുടെ അമ്മയെ മക്കളെ തപ്പിയെടുത്തു ഞാനെൻ്റെ ആശയവിനിമയ യന്ത്രം. കുത്തി വിളിച്ചെന്നുടെ പ്രിയതമയോടു ചൊല്ലി, സ്വപ്നങ്ങളൊക്കെയും ബാക്കി വെച്ചു ഞാൻ പോകുന്നു. എൻ്റെ സ്വപ്നങ്ങൾക്കൊപ്പം ഞാനും. നിലവിളിച്ചവളോതി, എൻ്റെ മക്കൾക്കിനി ആരുണ്ട്, അമ്മയ്ക്കിനി ആര്? വാർദ്ധക്യം പേറുമ
അച്ഛനെ ഇനിയാരെ ഇത്രയും നാൾ ഞാൻ കൊളുത്തിയ തിരിവെട്ടത്തിൽ വസിച്ച ദൈവങ്ങളെ നിങ്ങളെവിടെ? സ്വപ്നങ്ങളൊക്കെ ചിറകരിഞ്ഞു പോയെങ്കിലും രാത്രി തൻ യാമങ്ങളിൽ തിളങ്ങുന്നു ഞാനിന്നൊരു നക്ഷത്രമായി. രാത്രി തൻ യാമങ്ങളിൽ തിളങ്ങുന്നു ഞാനിന്നൊരു നക്ഷത്രമായി.